നമസ്കാരം, SBC ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷെറിൻ. കോവിഡ് പ്രതിരോധത്തിൽ പ്രൊഫഷണൽ സോഷ്യൽ വർക്കേഴ്സ് മുഖ്യധാരാ പോരാളികൾ. ഡോക്ടർ ആർ പ്രകാശ്. കോവിഡ് പ്രതിരോധത്തിൽ പ്രൊഫഷണൽ സോഷ്യൽ വർക്കേഴ്സ് മുഖ്യധാരാ പോരാളികളോടൊപ്പമെന്ന് കോട്ടയം കോളേജിയറ്റ് എഡ്യൂക്കേഷണൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ആർ പ്രകാശ് പറഞ്ഞു. മുരിക്കുംവയൽ ശ്രീ ശബരീശ കോളേജ് MSW വിഭാഗം സംഘടിപ്പിച്ച രാജ്യാന്തര കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോവിഡ് പ്രതിരോധത്തിൽ വിവിധ രാജ്യങ്ങൾ അവലംബിച്ച പ്രൊഫഷണൽ സോഷ്യൽ വർക്ക് രീതിശാസ്ത്രങ്ങൾ ചർച്ച ചെയ്യുന്ന കോൺഫറൻസ് സമകാലിക പ്രസക്തമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാര എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ KR ഗംഗാധരൻ IRS, കേരള അസോസിയേഷൻ ഓഫ് പ്രൊഫഷണൽ സോഷ്യൽ വർക്കേഴ്സ് ജനറൽ സെക്രട്ടറി ഡോക്ടർ ഐപ്പ് വർഗീസ്, കേരള അസോസിയേഷൻ ഓഫ് സ്കൂൾസ് ഓഫ് സോഷ്യൽ വർക്ക് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസ് ആന്റണി, ശ്രീ ശബരീശ കോളേജ് സോഷ്യൽ വർക്ക് വിഭാഗം മേധാവി VG ഹരീഷ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആഫ്രിക്കയിലെ പാനാഫ്രിക്ക ക്രിസ്ത്യൻ സർവകലാശാലയിൽ നിന്നും ഡോക്ടർ വിൽക്കിൻസ് നഡ് മുഹിൻജി, ബംഗ്ലാദേശിലെ പീപ്പിൾസ് സർവകലാശാലയിൽ നിന്നും ഹബീബുർ റഹ്മാൻ തുടങ്ങിയവർ വിഷയം അവതരിപ്പിച്ചു. കോൺഫറൻസ് 28-ന് സമാപിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി SBC ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.